നടിയെ ആക്രമിച്ച കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയെന്ന കേസിൽ നിർണായക നീക്കവുമായി ക്രൈംബ്രാഞ്ച്. കേസിൽ ദിലീപിന്റെ ഫോൺ വിവരങ്ങൾ നശിപ്പിച്ചതായി ക്രൈംബ്രാഞ്ച് സംശയിക്കുന്ന ഹാക്കർ സായ് ശങ്കറിനെ മാപ്പുസാക്ഷിയാക്കാനാണ് ക്രൈംബ്രാഞ്ചിന്റെ നീക്കം. ഇതിനു മുന്നോടിയായാണ് എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ തിങ്കളാഴ്ച വൈകിട്ട് സായ് ശങ്കറിന്റെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയത്. മൊഴിപ്പകർപ്പ് വിലയിരുത്തിയ ശേഷമാകും അന്തിമ തീരുമാനം. ദിലീപിനെ എല്ലാ അർത്ഥത്തിലും പൂട്ടാനുറച്ച് തന്നെയാണ് ക്രൈംബ്രാഞ്ചിന്റെ ഓരോ ചുവടുവയ്പ്പും. ദിലീപിന്റെ ഐഫോൺ, ഐഫോൺ 12 പ്രോ മാക്സ് എന്നീ ഫോണുകളുടെ വിവരങ്ങളാണ് സായ് ശങ്കർ നശിപ്പിച്ചത്. ദിലീപിന്റെ അഭിഭാഷകർ വഞ്ചിച്ചതായും അവർ നിർദ്ദേശിച്ചതനുസരിച്ചാണ് ഫോണുകളുടെ വിവരങ്ങൾ നശിപ്പിച്ചതെന്നും ഇയാൾ പറഞ്ഞിരുന്നു. ക്രൈംബ്രാഞ്ചിനെ സംബന്ധിച്ചിടത്തോളം സായ് ശങ്കറിന്റെ ഈ മൊഴി ഏറെ നിർണായകമാണ്. സായ് ശങ്കർ മാപ്പുസാക്ഷിയാകുന്നത് കേസിന് സഹായകരമാകുമെന്ന നിലപാടിലാണ് ക്രൈംബ്രാഞ്ച്. അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് തനിക്ക് ഉപദ്രവം ഉണ്ടായിട്ടില്ലെന്നും മുൻകൂർ ജാമ്യാപേക്ഷ എന്ന പേരിൽ തന്റെ ഒപ്പുവാങ്ങി ദിലീപിന്റെ അഭിഭാഷകർ എഴുതി ചേർത്ത കള്ളപ്പരാതിയാണെന്നും സായ് ശങ്കർ നേരത്തെ ആരോപിച്ചിരുന്നു. വിവരങ്ങൾ നശിപ്പിക്കാൻ ഉപയോഗിച്ച ലാപ്ടോപ്പും ഐമാക് കമ്പ്യൂട്ടറും ദിലീപിന്റെ അഭിഭാഷകന്റെ ഓഫീസിലാണെന്നും സായ് ശങ്കർ പറഞ്ഞു. ദിലീപിനും അഭിഭാഷകർക്കും സായ് ശങ്കറിന്റെ ഭാഗത്തുനിന്ന് ഏറ്റ ഈ പ്രഹരം ക്രൈംബ്രാഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഒരു തുറുപ്പുചീട്ടാണ്. ഇതോടെ നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിന്റെ ജാമ്യം റദ്ദാക്കണം എന്ന് ആവശ്യപ്പെട്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം വിചാരണ കോടതിയിൽ അപേക്ഷ നൽകി. ദിലീപ് ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അപേക്ഷ നൽകിയിരിക്കുന്നത്. 2017 ഹൈക്കോടതി ദിലീപിന് ജാമ്യം അനുവദിച്ചപ്പോൾ മുൻപോട്ട് വെച്ച ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ചു എന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന തെളിവുകളിൽ വ്യക്തമാകുന്നത്. അങ്ങനെയുണ്ടായാൽ വിചാരണ കോടതിയെ സമീപിക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നതും അന്വേഷണ സംഘം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കേസ് അട്ടിമറിക്കുന്നതിന് പ്രതിയുടെ ഭാഗത്തുനിന്നും നീക്കമുണ്ടായി എന്നാണ് അന്വേഷണ സംഘത്തിന്റെ മുഖ്യ ആരോപണം. അഭിഭാഷകരുടെ നിർദ്ദേശത്തിൽ ദിലീപ് 10-ലേറെ സാക്ഷികളെ സ്വാധീനിച്ചെന്നും തെളിവുകൾ നശിപ്പിച്ചെന്നും അപേക്ഷയിൽ പറയുന്നു. തുടരന്വേഷണം ആരംഭിച്ചതിനു ശേഷം പുറത്തുവരുന്ന തെളിവുകൾ ദിലീപ് കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നതിൻ്റെതാണ് എന്നും കോടതിയെ അറിയിച്ചു. ദിലീപിന്റെ മൊബൈൽ ഫോണിലെ തെളിവുകൾ സൈബർ വിദഗ്ധനെ ഉപയോഗിച്ച് നശിപ്പിച്ചതും അന്വേഷണ സംഘം ചൂണ്ടിക്കാട്ടുന്നു. സംഭവത്തിൽ പരിശോധന നടത്തി കോടതി നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. 12 ഫോൺ നമ്പറുകളിൽ നിന്നുള്ള വാട്സപ്പ് ചാറ്റുകളും ശബ്ദ സന്ദേശങ്ങളുമാണ് നീക്കിയത്. എന്നാൽ ഇതിന്റെ ഒരു പകർപ്പ് ദിലീപിനെ അറിയിക്കാതെ സായ് ശങ്കർ സൂക്ഷിച്ചു എന്നും സൂചനയുണ്ട്. അന്വേഷണ സംഘം ചൊവ്വാഴ്ച വീണ്ടും സായ് ശങ്കറിനെ ചോദ്യം ചെയ്യാൻ നിശ്ചയിച്ചിരുന്നു, എങ്കിലും ഇയാൾ ഹാജരായില്ല.